ഭയങ്കര ഒച്ചയുണ്ടാക്കണ്ടല്ലോ. ഇത് മെയിലാണല്ലേ പറഞ്ഞ ഒച്ചടാ. സിൽവറും അത് കാണുന്നത് ഗോൾഡും. നമ്മൾ ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ പുതിയ ഏരിയയിലേക്കുള്ള എൻട്രി ആയി. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ നിക്സ് പെറ്റ്സ് ആൻഡ് പാഷൻ. ഞാൻ നിങ്ങളുടെ നെജിൻ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഏവിയറിക്ക് വേണ്ടിയിട്ടുള്ള പുതിയ പെറ്റിനെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. പുതിയ പെറ്റുകളെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ നമുക്ക് ഏവിയറിലേക്ക് കൊണ്ടിടണേക്ക് മുന്നേ നിങ്ങളൊരു കാര്യം ചെയ്യും, നേരെ പോയിട്ട് എവിടെ നിന്നാണ് വാങ്ങി, ഏതൊരു പെറ്റിനെയാണ് വാങ്ങിക്കണേ, എന്തൊക്കെയാണ് വാങ്ങിക്കണേ എന്ന് നേരെ പോയി കണ്ടിട്ട് വേണ്ട. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിനെ കുറിച്ച് ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് അൺഹൈഡ് ചെയ്യുന്നു. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ചെയ്യണ്ടെന്ന് പറഞ്ഞു കേട്ടോ, സർപ്രൈസ് ആയിട്ട് മതി എന്ന് പറഞ്ഞു. പക്ഷെ ഒരു 80% ആൾക്കാർ അത് ഇപ്പം കാണണം, ഞങ്ങൾക്ക് കാണാൻ ആഗ്രഹമായിട്ടാന്ന് പറഞ്ഞ് കുറേ പേര് മെസ്സേജ് ചെയ്തിരുന്നു, അതുപോലെ തന്നെ കമൻറ്റ് വിട്ടിരുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ചാനൽ ഇത്ര സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഇത്ര റീച്ച് ആയിട്ടുണ്ടെങ്കിലും അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. നിങ്ങളില്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ചാനലില്ല. അപ്പം നിങ്ങളുടെ ആഗ്രഹം നമ്മൾ എന്തായാലും മാറ്റി നിർത്തില്ല. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് നമ്മൾ അൺഹൈഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഞായറാഴ്ചയാണ് അൺഹൈഡ് ചെയ്യണം. ഞായറാഴ്ച 12 മണിക്ക് ഉച്ചയ്ക്കാണ് നമ്മുടെ ചാനലിൻ്റെ കൗണ്ട് നമ്മൾ അൺഹൈഡ് ചെയ്യണേ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനലിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ആയെന്ന് എത്ര പേർക്ക് ഗസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്യണം. അപ്പോൾ ഗസ് ചെയ്തിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് പറയുന്ന ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ അയാളുടെ പേര് നമ്മൾ വീഡിയോയിൽ പറയുകയും ചെയ്യും. ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഏവിയറിക്ക് കുറച്ച് ബേഡ്സിനെ വാങ്ങാൻ ഇറങ്ങിയതാണ്. നമ്മൾ എവിടെ നിന്നാണ് വാങ്ങണമെന്ന് ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ പ്രോപ്പർ തൃശ്ശൂരാണുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു പെറ്റ് ഷോപ്പിൽ നമുക്ക് ആവശ്യമുള്ളൊരു ബേഡ്സിനെ, അത് എത്ര എണ്ണം വാങ്ങും, എങ്ങനെയാണ് വാങ്ങണതെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് നേരെ പോയിട്ട് ഷോപ്പിൽ പോയിട്ടാണ് നമ്മൾ തീരുമാനിക്കണേ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് പെറ്റ്സിന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് എടുക്കാൻ പോകണമെന്നൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, നമുക്കും തീരുമാനമായിട്ടില്ല. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പെറ്റ്സിനെ കാര്യം തന്നെ കാണാം. എന്നിട്ട് നമ്മൾ ഏതെടുക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏവിയറിക്കുള്ള പെറ്റ്സിനെ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഷോപ്പിൻ്റെ മെയിൻ ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിജു അണ്ണാണ് കേട്ടോ. അപ്പോൾ ഷിജു അണ്ണായി തന്നെ നമുക്ക് പരിചയപ്പെടാം. ആൾ ഭയങ്കര പണിയിലാണ് അവിടെ. അപ്പോൾ എത്ര നാളെ ഷോപ്പ് തുടങ്ങിയിട്ട്? ഒരു 15 കൊല്ലമായി. ഓക്കെ, ഒരു 15 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പെറ്റ്സിനൊക്കെ ഒന്ന് കാണിച്ചു തന്നിട്ട് നമുക്ക് ഏവിയറിയിലേക്ക് വേണ്ട ബേഡ്സിനെ എടുക്കണ്ടേ. അപ്പോൾ അതിന് പറ്റിയ ഏതെങ്കിലും വെറൈറ്റി നമുക്ക് നോക്കിയിട്ട് എടുക്കാം. ഏത് വലിയ ബേർഡ് ഇടാനാണോ ചെറിയ ബേർഡ് ഇടാനാണോ ഏത് ഉദ്ദേശിച്ചത്? നമുക്ക് ഏതാണെന്ന് ഇപ്പോൾ ഇവിടെ ഗ്രേ പാരറ്റ് ഉണ്ടായിരുന്നു അല്ലേ? ഗ്രേ പാരറ്റ് ഉണ്ടായിരുന്നു. ഞാൻ കൊണ്ടുവന്നില്ല, വീട്ടിലായിരിക്കുന്നത് ഗ്രേ പാരറ്റ് ഓൾറെഡി നമ്മുടെ കയ്യിൽ 2 മെയിലാണ് കിടക്കണം. അപ്പോൾ എന്തെങ്കിലും 2 ഫീമെയിലിനെ വാങ്ങിയിടാൻ പറ്റുള്ളൂ. ആ DNA ഇല്ല അല്ലേ? DNA ഇല്ല, അത് ഫുൾ ടൈം ഇടണം. കാരണം DNA ചെയ്തിട്ടില്ല. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ ഇവിടെയുള്ള ബേഡ്സിനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. എന്നിട്ട് നമുക്കൊന്ന് ചൂസ് ചെയ്തിട്ട് ഏത് ബേഡിനെ വാങ്ങണേന്നുള്ള കാര്യം കൂടി കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, മെയിൻലി നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് ഫസ്റ്റ് തന്നെ ഇത് ആഫ്രിക്കൻ്റെ തന്നെ ഫിഷർ ടൈപ്പ് ആഫ്രിക്കനാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ബ്ലൂ മാസ്ക് ഉണ്ട്, കാണിച്ചു തരാം വായോ. അപ്പോൾ ആ ബ്ലൂ കളറിൽ കാണുന്നതാണ് ബ്ലൂ മാസ്ക് എന്ന് പറഞ്ഞ വെറൈറ്റി കേട്ടോ. അതിൻ്റെ അപ്പുറത്തുള്ളതാണ് യെല്ലോ ഫിഷർ തന്നെ. ഓക്കെ, ഇത് ലുട്ടീനോ ഫിഷറിന്റെ സ്പ്ലിറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇച്ചിരി റേറ്റ് കൂടുതലുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. ഷോർട്ട് കൊനീഴ്സിൽ തന്നെ നമുക്ക് ബെയർ ചെയ്യാൻ പറ്റുന്ന പൈസയ്ക്ക് വാങ്ങാൻ പറ്റുന്ന കൊനീഴ്സാണ്. ഏകദേശം കൊനീറുകളിൽ തന്നെ ഏറ്റവും പ്രൈസ് കുറഞ്ഞ വെറൈറ്റീസ് ആണ് കേട്ടോ. ആവശ്യത്തിന് നല്ല രീതിയിൽ ടേം ചെയ്തൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോക്കറ്റെയിൽസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഫിഞ്ചസ്, ജാവാസ് ഉണ്ട് കേട്ടോ. പിന്നെ വെറൈറ്റീസൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇത് ജാവാസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ജാവയുടെ കളക്ഷൻ പോലെ തന്നെ താഴെ ഫിഞ്ചസിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ഫിഞ്ചസിൻ്റെ വെറൈറ്റീസ് ആണ്. കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ബജ്ജീസ്, ലവ് ബേർഡ്സ് ആണ് സാധാരണ. പിന്നെ അതുപോലെ തന്നെ ബംഗാളി ഫിഞ്ചസ് അല്ലേ, ഇത് ബംഗാളി ഫിഞ്ചസ് ആണ് കേട്ടോ. അപ്പോൾ ബജ്ജീസ് ഉണ്ട്, ബംഗാളി ഫിഞ്ചസ് ഉണ്ട്. അങ്ങനത്തെ ചെറിയ റേറ്റിനൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ വളർത്താൻ പറ്റുന്ന ഒരുവിധം ബേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയാണ് മെയിൻ ആൾക്കാരെ ഞാൻ കാണിച്ചു തരാൻ പോണത്. ഇത് ഇവിടെ കുറേ കുഞ്ഞന്മാരുണ്ട് കേട്ടോ. അതന്നെ അടുത്തേക്ക് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഹാംസ്റ്റേഴ്സിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇത് ഹാംസ്റ്റർ ആണ്. ഒന്മാര് ഭയങ്കര ക്യൂട്ടാണ്ട, കണ്ടില്ലേ? ഇതൊക്കെ വീട്ടിൽ നമുക്കൊരു ചെറിയ അക്വേറിയം പോലെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് വളർത്താൻ പറ്റും. ഇത് കണ്ടാറേ, ഇത് വുഡ് ചിപ്സ് ആണ്ടാ. വുഡ് ചിപ്സ് ഒരു അക്വേറിയത്തിൽ ഇട്ടിട്ടാണ് നമ്മൾ ഇവരെ സെറ്റ് ചെയ്തേക്കണേ. ഇവർക്ക് ഫുഡൊക്കെ വളരെ കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഒരു വീട്ടിൽ പെറ്റായിട്ട് വളർത്തണമെങ്കിൽ സിമ്പിളായിട്ട് ഇവരെ വളർത്താട്ടാ. കണ്ടില്ലേ, കൈയൊക്കെ വിളിച്ച് കയറി വരും. വന്നടാ.
ഗൈസ് അടുത്ത ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രേ പാരറ്റ് ആണ്. ഇത് ഫുള്ളി ടൈംഡ് ആണോ? ഇത് ഫുൾ ടൈംഡ് ആണല്ലേ? ഓ ഭയങ്കര ഒച്ച ഉണ്ടാക്കണ്ടല്ലോ. ഇത് മെയിൽ ആണല്ലേ? ഓക്കെ, ഇത് ഫീമെയിൽ ആണ്. ഇവൻ ഫുള്ളി ടൈംഡ് ആണ്. ഇവളുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെടുത്ത് വന്ന് കാണണം. കണ്ടില്ല, ഒച്ച ഉണ്ടാകാൻ കണ്ടില്ല, നമ്മുടെ കൈയുടെ മൂവ്മെന്റ് കാരനാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഫീമെയിലിന്റെ പ്രത്യേകത ഒന്ന് കാണണ്ടേ? ഈ ഒരു ഗ്രേ പാരറ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കാലുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം അല്ലേ, ഒരു റെഡ് കളറായിട്ട് കയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പുറത്തുണ്ട് കേട്ടോ, ഈ ഒരു ഗ്രേ പാരറ്റിന്റെ പുറത്തുണ്ട്. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു റെഡ് ഡോമിനന്റ്, ഫുള്ളി റെഡ് ഡോമിനന്റ് അല്ല, എന്നാലും അതിന്റെ ഒരു ചെറിയ രീതിയിൽ വന്നൊരു പാരറ്റാണ്ടാ. അപ്പൊ ഗൈസ് ഇതൊരു ബ്രീഡിംഗ് സെറ്റ് ആണല്ലേ? ഇത് ബ്രീഡിംഗ് പെയർ, ഒരു 5.5 വയസ്സായതാണ്. 5.5 വർഷമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റ് ആണ്. അപ്പൊ ഇത് ഓൾറെഡി സെയിലായില്ലേ? അപ്പൊ ഇത് സെയിലായി പോയി. നമുക്കൊരു ഫീമെയിലിനെയാണ് ആവശ്യം. അപ്പൊ നമുക്ക് ഇനി വേറെ വെറൈറ്റീസ് ഒക്കെ കാണണ്ടേ? ഒരുപാട് ആൾക്കാരെ കാണാനുണ്ട്. പോയോട്ടാ, ഇത് കണ്ടില്ല, ഇവിടെ ഒരു ആൾക്കാരെ നോക്കിയേ. ഹായ്, ശോമാര് അന്യായി ക്യൂട്ടാണ്ടാ. അത് നോക്കിയേ, എന്താണ് പൊമേറിയൻ ഡോഗിന്റെ കുഞ്ഞുങ്ങളാണ്ടാ. അതുപോലെ തന്നെ ഇവിടെ താഴെ വേറെ ഒരുത്തരുണ്ട്. ബയോ, ഭയങ്കര കമ്പനിയാണ്ടാ. ബാബാ കണ്ടില്ലേ, ഭയങ്കര സ്നേഹമാണ്ട ആൾക്ക്. ഹലോ, എന്താണ് ഒച്ചടാ. കൈ ഷെയ്ക്കന്നെ ഷെയ്ക്കാൻ്റെ ഒക്കെ ഒളിപ്പിച്ചു വിട്ടാ നമ്മള്. കണ്ടില്ലേ, ഷെയ്ക്കൻ്റെ കൈതാ. കണ്ടില്ലേ, ഇത് ബംഗാൾ ക്യാറ്റിന്റെ ഒരു ക്രോസ് ആണ്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്യുവർ ബ്രീഡ് അല്ല ബംഗാൾ ക്യാറ്റിന്റെ. അതിന്റെ തന്നെ കുഞ്ഞുങ്ങളെ കണ്ടില്ലേ നിങ്ങൾ? 2 വെറൈറ്റി ഉണ്ട് കേട്ടോ. ഈ ഒരു വൈറ്റ് ഷെയ്ഡ് കാണുന്നത് സിൽവറും, അത് കാണുന്നത് ഗോൾഡും. അപ്പൊ അതിന്റെ പേരന്റ് ശരിക്കും ഒരു ഗോൾഡൻ കളറായിട്ടാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ ഗൈസ്, നമുക്ക് ഇവനെ ഒരുത്തന്നെ എടുക്കാട്ടാ. ഭയങ്കര ക്യൂട്ടാണ്ടാ. കണ്ടില്ലേ, ഏകദേശം ഒരു പുലി പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതാണ് ഗോൾഡ്, അപ്പൊ ഇത് സിൽവർ ഇട്ടാ. കണ്ടാറി ഏകദേശം ഒരു ഗോൾഡൻ ഷെയ്ഡാണ് ഇതിന്. അതുപോലെ തന്നെ ഇതിനൊരു സിൽവർ ഷെയ്ഡാണ്ടാ. ഭയങ്കര ക്യൂട്ടാണ്ടാ. നമ്മുടെ പൊമേറിയൻസ് ഒക്കെ ഫുഡ് കഴിച്ചു തുടങ്ങിട്ടാ. അവർ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക. അപ്പൊ നമ്മൾ എടുക്കാൻ പോണ ബേഡാന്ന് നിങ്ങൾക്ക് അറിയണ്ട, ഇപ്പൊ കാണിച്ചു തരാൻ പോയോ. അപ്പൊ നമ്മൾ ഇന്ന് ഈ ഷോപ്പിൽ നിന്ന് എടുക്കാൻ പോണത് ഫിഞ്ചസിനെയാണ്ടാ. അതിനൊരു കാരണം ഉണ്ട്, നിങ്ങൾക്ക് ഏവരി ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ 1 2 ഒന്നല്ലേ നമ്മൾ എടുക്കുന്നത്. ഇതിപ്പോ ഏകദേശം എത്ര പേരുണ്ടാവും? ഓക്കെ, അപ്പൊ നമ്മൾ എടുക്കാൻ പോണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഷോപ്പിലുള്ള എല്ലാ ഫിഞ്ചസിനെയും വാങ്ങാൻ പോകണ്ട. അപ്പൊ ഗൈസ് ഇതിൽ കുറേ വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഏവിയറിയിൽ ഏറ്റവും ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാർ ഇവരാണ്ടാ. അപ്പൊ ഇവരെ നമുക്ക് വേഗം പാക്ക് ചെയ്യാം. അപ്പൊ ഗൈസ് വേറൊരാളും കൂടി ഉണ്ട് കേട്ടോ, ബ്രൂണോ എന്നാണ് ഇവന്റെ പേര്. കട മൊത്തം നോക്കണത് ആളാണ്ടാ, ഗാർഡ് ചെയ്യണതൊക്കെ ആളാണ്. ഹായ്. അപ്പൊ അടുത്ത ആള് മോഗ്ലി ഉണ്ട് കേട്ടോ, ഇപ്പുറത്തെ ഒരു ഷോപ്പാണ് പറഞ്ഞ. ഒച്ചടാ, ഭയങ്കര ഡേംഡാണ്ട ആള്. അല്ലെങ്കിൽ ക്യാറ്റ്സ് ഭയങ്കര ഡേംഡാണ്ടാ, ഭയങ്കര സ്നേഹ. ഓ പിടിച്ചു മേത്ത് കയറുണ്ട്. ഇത് മാർബിൾ ടൈപ്പ് ഇല്ലേ? അതന്നെ, ബംഗാൾ ക്യാറ്റിന്റെ മാർബിൾ എന്ന് പറഞ്ഞൊരു ടൈപ്പാണ്ടാ. ഇതിനിപ്പോ എത്ര ഏജ് ഉണ്ടാവും? 8 മാസം അല്ലേ? ഹായ്. ഇതിന് എത്ര റേറ്റ് വരുന്നത്? ഏകദേശം 35,000 രൂപ വരട്ടെ ഒരു ക്യാറ്റിന്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയുകയാണെങ്കിൽ നമുക്ക് നോക്കാം അല്ലേ, ഒരു ക്യാറ്റിനെ വാങ്ങാം അല്ലേ? പിന്നല്ല മോഗ്ലി, എൻ്റെ പേര് മോഗ്ലി എന്നാണ്ടാ. മോഗ്ലി ഹായ്. നമ്മുടെ സബ്സ്ക്രൈബറാണ്, വാങ്ങിച്ചോളാൻ വാങ്ങട്ടാ. അപ്പൊ ഗൈസ് നമുക്ക് ഇവരെയൊക്കെ കൊണ്ടുപോയിട്ട് നമ്മുടെ വീട്ടിലേക്ക് പോവാം. എന്നിട്ട് എന്താ പറയാ, നമ്മുടെ ഏവിയറിൽ ഇവരെ കൊണ്ടിടണ്ടേ. അപ്പൊ നേരെ അവിടെ പോയിട്ട് കാണാം. അപ്പൊ ഗൈസ് നമുക്ക് നേരെ വരെ കൊണ്ട് ഏവിയറിൽ ഇടാട്ടോ. ഡാഡി മമ്മിയൊക്കെ വന്നിട്ടുണ്ട്. വായോ, എന്താ ഭയങ്കര ഗൗരവമൊക്കെ പിടിച്ചിരിക്കണേ. കൂടുതൽ സർപ്രൈസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ, നമുക്ക് എടുത്ത് കാണിക്കാം എന്തായാലും. നമ്മളുടെ ആൾക്കാരൊക്കെ ഇവിടെ കൂട്ടം കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവര് കണ്ട നമ്മുടെ ഏവിയറിലേക്ക് പുതിയതായിട്ട് വാങ്ങിക്കണത്. ഒരു കടയിലുണ്ടായിരുന്നു ഇങ്ങനത്തെ വെറൈറ്റി എല്ലാ ബേർഡ്സിനെയും നമ്മൾ വാങ്ങിക്കൊണ്ടു. ഇത് ഏതാ ബേർഡ് എന്ന് അറിയോ? ഫിഞ്ചസ്. ഓക്കെ. ഇത് നമ്മളുടെ കൂടുതൽ ഇഷ്ടം പോലെ ഉണ്ടല്ലേ. അപ്പൊ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, നമ്മുടെ ഏവിയറിൽ ഇഷ്ടം പോലെ ഫിഞ്ചസ് ഇല്ലേ, അപ്പൊ എന്തിനാണ് ഇത്രയും പെരുത്ത് ഫിഞ്ചസിനെ നമ്മൾ വാങ്ങിയേക്കണേന്നൊരു ഡൗട്ട് ഉണ്ടാവും. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു ഏവിയറി, നിങ്ങൾക്ക് അറിയാലോ, വലിയൊരു ഏവിയറിയാണ് നമ്മൾ പണിതേക്കണേ. അപ്പൊ നമ്മളുടെ കൂട്ടിൽ തന്നെ അല്ലേ, ഏവിയറിയിൽ തന്നെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള ബേർഡ്സ് ഇതല്ലേ. രാവിലെ ആകുമ്പോൾ ഭയങ്കര സൗണ്ടും കാര്യങ്ങളാണ്, അടിപൊളിയാണ്. ഏകദേശം നമ്മുടെ കൂട്ടിൽ നല്ലോണം ഫിഞ്ചസ് ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ എന്താ പറയുക, പുതിയ വെറൈറ്റി ഫിഞ്ചസിനെ നമ്മൾ ഇനി വാങ്ങി നമ്മുടെ ഏവിയറിയിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു സെറ്റിംഗ് എവിടെ വരെ നിങ്ങൾക്ക് അറിയണ്ട, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇവരെ കൊണ്ട് നമ്മുടെ ഈ ഇടാം അല്ലേ? ജോപ്പാ, ജോപ്പനും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ക്യാൻഡീസ് ഒക്കെ വന്നിട്ടുണ്ട്, ജോപ്പനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ അതിന്റെ മുകളിൽ വന്നിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇവരെ ഓരോരുത്തരായിട്ട് വിടാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഉദ്ഘാടനം ഞാൻ നടത്താം. അപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് എടുത്തേക്കണത് ഈ പറയുന്ന പൈറ്റ് കളർ ആയിട്ടുള്ള പിഞ്ചസിനെയാണ്. അപ്പൊ കുറെ കളർ ആയിട്ടുള്ള കോമ്പിനേഷൻസ് ആയിട്ടുള്ള പിഞ്ചസ് ആണ്. ഇപ്പൊ രണ്ടുപേരെ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് രണ്ടുപേരെ കണ്ടില്ലേ, ഒരാളുടെ ഫെദറിന്റെ ഷെയ്ഡൊക്കെ കണ്ടില്ലേ, വേറെ കുറെ കളേഴ്സ് ഉണ്ട് ടെയിലിനെയൊക്കെ. ഇതൊരു കോഫി കളറാണ് കണ്ടില്ലേ. അപ്പോൾ രണ്ടുപേരും നമുക്ക് വിടാം കേട്ടോ. ഒരു രണ്ടാമത്തെ ആൾ പോയി. അപ്പൊ ഇനി അടുത്ത ആൾക്കാരെ എടുക്കാം കേട്ടോ. ഇത് എടുക്കാനാണെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി അങ്ങനെ 3-4 വെച്ച് വിടാം നമുക്ക്. അപ്പൊ അടുത്ത ആൾക്കാരെ വിടാം. ഇത് കണ്ടില്ലേ, എല്ലാവരും കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ട്. പറപ്പിക്കാം. 1 2 3. ഓക്കെ. അപ്പൊ ഇനി അടുത്തതായിട്ട് മമ്മി റിലീസ് ചെയ്യട്ടെ കേട്ടാ. പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ. പിടിച്ചിട്ടുണ്ട്. ദേ പോണ് ഈ പോണെന്നറാ, ദേ പോണ്, ദേ അടുത്ത ആളും. അപ്പൊ ദേ ഡാഡിയുടെ കയ്യിലും മമ്മിയുടെ കയ്യിലും ഉണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് ഡാഡിയുടെ കയ്യിലും മമ്മിയുടെ കയ്യിലും ഓരോന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് ഞാൻ പറയുമ്പോൾ തുറന്നു വിടണം കേട്ടാ. ഓക്കെ, രണ്ടുപേരും കൈ ഒരുമിച്ച് തുറന്നേ. ദേ മമ്മി, മമ്മിയുടെ ദേ പറഞ്ഞു പോയി. അപ്പൊ ഇനി അടുത്തതിനെ പിടിക്കാം. ഒരുത്തൻ നമ്മുടെ കയ്യിൽ കിടന്ന് ഉറങ്ങണ കണ്ടാ, കണ്ടില്ലേ? ഇതൊരു പ്രത്യേക കളറാണ്, കണ്ടില്ലേ? നല്ല കളറാണ്, ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദേ കണ്ണ് തുറന്ന ആള് ദേ പറഞ്ഞു. അപ്പൊ ഗൈസ് അവസാനത്തെ ഉണ്ടാ ഡാഡി മമ്മിയുടെ കയ്യിൽ 3 എത്ര ഉണ്ടായിരുന്നു? എല്ലാം പറത്തി കളഞ്ഞില്ല. മമ്മിയുടെ കയ്യിൽ കൊടുക്കുന്ന ഒക്കെ മമ്മി വെറുതെ പറത്തി കളയും. ഡാഡിയുടെ കയ്യിൽ എത്ര ഉണ്ട്? 2 ഉണ്ട്. എൻ്റെ കയ്യിൽ 1 ഉണ്ട് കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും കൂടി നമുക്ക് ഒരുമിച്ച് വിടാം. തുറന്നോ. ഓക്കെ. ഓ, നമ്മളിപ്പൊ കിളിക്കൂട്ടിൽ എത്ര പേർ ഫിഞ്ചസിനെ കൊണ്ടിട്ടു അറിയോ? ഗസ് ചെയ്യാൻ പറ്റുമോ? ചന്ദൂരി ഗസ് ചെയ്യാൻ പറ്റുമോ? 20 എണ്ണം അല്ല, ഏകദേശം 20 പെയർ, മൊത്തം 40 കിളികളെയാണ് നമ്മുടെ കൂട്ടിൽ ഇപ്പൊ നമ്മൾ കൊണ്ടിട്ടേ. അപ്പൊ ഇത്ര ഫിഞ്ചസിനെ എന്തിനാണ് കൊണ്ടിട്ടെന്ന് നിങ്ങൾ ചോദിക്കില്ലേ? അപ്പൊ അതിനുള്ള ഉത്തരം ഞാൻ കാണിച്ചു തരാം. എന്നാ ജോപ്പനെ പിടിച്ചോടെ. ജോപ്പൻ ജോസേട്ടനെ എടുത്തിരുന്നോ? കിട്ടു ജോപ്പാ. ജോപ്പാ എന്താണ്, ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ജോപ്പൻ ഇവിടെ നിൽക്കല്ലേ, ഞാൻ ഇങ്ങോട്ട് വന്ന് നോക്കിക്കോ. ദേ നോക്കിയേ, ജോപ്പൻ ഇവിടെ എത്തി, കണ്ടില്ലേ? ഇനി അതുപോലെ തന്നെ ഞാൻ അങ്ങോട്ട് പോവാണെങ്കിൽ നോക്കിക്കോ. കണ്ടില്ലേ? പിന്നെ ഭയങ്കര സ്നേഹമുണ്ടാ ജോപ്പന്. ഞാൻ എവിടെ വന്നാലും ഇവരുടെ ഏതൊരു ഭാഗത്ത് വന്നാലും പിന്നെ അപ്പം അവിടെ എത്തൂട്ടാ. ചോപ്പാ ദേ മിട്ടു കൊണ്ടിട്ടോ അവിടെ. നമ്മുടെ ഏവിയറി ഒന്ന് എക്സ്പാൻഡ് ചെയ്തേക്കണതാണ്ടാ. പുറത്തുനിന്നല്ല ഡോറ്, ഇത് ഫുള്ള് നമ്മൾ അടക്കി. നമ്മുടെ മെയിൻ ഏവിയറിയിൽ നിന്നായിരിക്കട്ടെ അതിന് എൻട്രൻസ്. നമ്മുടെ ഏവിയറിയിൽ നിന്ന് വന്നിട്ട് നമ്മൾ ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ദേ നമ്മുടെ പുതിയ ഏവിയറിയിലേക്കുള്ള എൻട്രി ആയി. ഏവിയറിയുടെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എല്ലാ വർക്കും തീർന്നു കേട്ടോ. ഇനി ചെറുതായിട്ട് പെയിന്റിങ് ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ താഴത്തെ വർക്കുകൾ ചെയ്യാനുണ്ട്. ഇപ്പൊ ഏവിയറിക്ക് നമുക്ക് ഇനി തറ കെട്ടാനുണ്ട് കേട്ടോ, കട്ട വെച്ചിട്ട് തേക്കാനുണ്ട്. പിന്നെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന മരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഏവിയറിയിൽ ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അപ്പിയറൻസ് നോക്കണ്ട, നമ്മുടെ ഏവിയറിയുടെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോ, ഇതൊരു കിഡിലെ സെറ്റപ്പ് ആക്കും. നമ്മൾ സൈഡ് മൊത്തം ഡ്രൈ വുഡിൻ്റെ ഒരു ഏവിയറിയും, അപ്പുറത്ത് ഫോറസ്റ്റ് പോലെ ശരിക്കും തിക്കായിട്ടുള്ള ഫോറസ്റ്റ് പോലെ കിഡിലൊരു ഏവിയറി സെറ്റ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മുടെ ഏവിയറിക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. പോയോ, ഇത്ര ഉണ്ട് ഏവിയറി, കാണുന്ന പോലെയല്ല, നല്ല നീളമുണ്ട്. ഈ ഏവിയറിയുടെ അടുത്തൊരു സെക്ഷനാണ് നിങ്ങൾ ഈ കാണാൻ പോകുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഒരു ഡോർ ഉണ്ട് കേട്ടോ. ഈ ഡോർ തുറന്നിട്ട് ഇപ്പുറത്തെ ഏവിയറിയിലേക്ക് കിടക്കാം. ഈ ഒരു ഏവിയറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ശരിക്കും തിക്കായിട്ട് ഫോറസ്റ്റ് പോലെയാണ് സെറ്റ് ചെയ്യുന്നത്. ഫിഞ്ചസ് ഒക്കെ ഇല്ലേ, അതുപോലത്തെ ഷോർട്ട് ബേർഡ്സിനെയൊക്കെ നമ്മൾ ഈ ഒരു ഏവിയറിയിലാണ് സെറ്റ് ചെയ്യുക. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയിട്ടുള്ള വുഡ് അല്ലാണ്ട് നമ്മൾ മരങ്ങളും ചെടികളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഏവിയറിയിൽ വെച്ച് കഴിഞ്ഞാൽ ജോപ്പനും സൺകൊനീറും നമ്മുടെ ക്യാൻഡീസൊക്കെ നിങ്ങളൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലകളൊക്കെ കടിച്ച് നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഫിഞ്ചസിന് വേണ്ടിയിട്ട് നമുക്ക് ഫോറസ്റ്റ് പോലെ സെറ്റ് ചെയ്യാം. പക്ഷേ നമ്മളുടെ കൊനീർസിനും ബാക്കിയുള്ള വലിയ ബേർഡ്സിനും വേണ്ടിയിട്ട് ഇപ്പുറത്തെ ഏവിയറിയുടെ സെക്ഷനിൽ ഡ്രൈ വുഡ് കൊണ്ടാണ് നമ്മൾ ഏവിയറി സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നും നോക്കണ്ട കേട്ടോ, കിഡിലനായിരിക്കും നമ്മുടെ ഏവിയറിയുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ അടുത്ത 1-2 വീഡിയോസിൻ്റെ ഉള്ളിൽ എന്തായാലും നമ്മുടെ ഏവിയറിയുടെ വർക്കൊക്കെ കഴിയും. ഇതിൻ്റെ ഉള്ളിലുള്ള പുതിയ പുതിയ ബേർഡ്സിൻ്റെ ആയാലും പെറ്റ്സിൻ്റെ ആയാലും പർച്ചേസിങ് കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഏവിയറിയിലേക്ക് ഏതെങ്കിലും പുതിയ പെറ്റ്സിനെ വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, അങ്ങനെ സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടാൻ നിങ്ങൾ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിൻ്റെ കാര്യം കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഏറ്റവും കറക്റ്റായിട്ട് കൗണ്ട് പറയുന്ന ആൾക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി ഏവിയറി സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ കിടിലം പർച്ചേസുകളും കിടിലം പെറ്റ്സിനെ ഒക്കെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഇതൊന്നല്ല കേട്ടോ, കിഡിലോസ്കി വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. അതൊരു ദിസ് ഈസ് നെജിൻ സൈനിങ് ഓഫ്. ടക്ക് എന്ന് പോയിട്ട്
ഉമ്മിണി വരാം. ബൈ ഗൈസ്.